ഇലക്ട്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം ഫ്രിഡ്ജുകളെക്കുറിച്ചാണ് പറയുന്നത്. ഫ്രിഡ്ജുകൾ നമുക്ക് നിത്യജീവിതത്തിൽ ഒഴിവാക്കാൻ കഴിയാത്ത ഒരു ഘടകമായിട്ട് ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഫ്രിഡ്ജുകളില്ലാത്ത ഒരു വീടുകൾ പോലുമില്ല. ഫ്രിഡ്ജുകൾ വാങ്ങിക്കുന്നവർക്കും പഴയ ഫ്രിഡ്ജ് മാറ്റി പുതിയ ഫ്രിഡ്ജ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് പറയുന്നത്. നമുക്ക് പ്രധാനമായിട്ടും ഫ്രിഡ്ജ് വാങ്ങിക്കാൻ നേരത്ത് ഉണ്ടാകുന്ന ഒരു സംശയമാണ്, സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളാണോ നല്ലത്, ഡബിൾ ഡോർ ഫ്രിഡ്ജുകളാണോ നല്ലത്? നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അത് തീരുമാനിക്കാം. സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളുടെയും ഡബിൾ ഡോർ ഫ്രിഡ്ജുകളുടെയും ഗുണങ്ങളും ദോഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആദ്യം നമുക്ക് സിംഗിൾ ഡോർ ഫ്രിഡ്ജിലേക്ക് വരാം. ഇന്ന് വിപണിയിൽ ലഭിക്കുന്നതിൽ വെച്ച് ചെറിയ രീതിയിലുള്ള ഫ്രിഡ്ജുകളാണ് സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ. ഇവ നിർമ്മിച്ചിരിക്കുന്ന ഇവയുടെ മുകൾ ഭാഗത്ത് ഒരു ഫ്രീസറും അതിൻ്റെ താഴേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ വെക്കുവാനുള്ള സ്പേസുമാണ്. നാം കംപ്രസർ ഓണാക്കുമ്പോൾ ഫ്രീസർ കൂളാവുകയും അങ്ങനെ ഫ്രീസറിലെ വായു തണുക്കുകയും ഈ തണുത്ത വായു താഴേക്ക് വരികയും താഴെ നാം വെക്കുന്ന സാധനങ്ങൾ തണുക്കുകയുമാണ് ചെയ്യുന്നത്. ഈ ഒരു മെത്തേഡിലാണ് സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഫ്രിഡ്ജുകളെ ഡയറക്റ്റ് കൂൾ ഫ്രിഡ്ജുകളെന്നും പറയുന്നു. ഇവയുടെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇവ ഡബിൾ ഡോർ ഫ്രിഡ്ജുകളെ അപേക്ഷിച്ച് വളരെ കുറച്ച് കറണ്ട് ചാർജ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതുകൂടാതെ ഇവ വെക്കുവാൻ വളരെ കുറച്ച് സ്ഥലം മതി. വളരെ ചെറിയ ചുരുങ്ങിയ സ്പേസിൽ വെക്കാവുന്ന ഒന്ന് ആണ്. അതുകൂടാതെ ഫ്ലാറ്റുകളിലും അതല്ല വാടകയ്ക്ക് താമസിക്കുന്നവർക്കുമെല്ലാം പോർട്ടബിൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി വെക്കുവാനും ഏറ്റവും നല്ലത് സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളാണ്. ഡബിൾ ഡോർ ഫ്രിഡ്ജുകളാണ് നാം ഉപയോഗിക്കുന്നതെങ്കിൽ ഇവ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുമ്പോൾ കംപ്ലൈൻറ്റുകളാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചെറിയ വീടുകളുള്ളവർക്കും അതല്ല വാടകയ്ക്ക് താമസിക്കുന്നവർക്കുമെല്ലാം ഏറ്റവും ഉത്തമം സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ തന്നെയാണ്. സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളുടെ പ്രധാനപ്പെട്ട പോരായ്മ ഇവയുടെ ഫ്രീസറുകൾ വളരെ ശക്തമായി വളരെ നന്നായിട്ട് ഐസ് പിടിക്കുമെന്നുള്ളതാണ്. നമുക്കതിൽ വെക്കുന്ന സാധനങ്ങൾ ഇളക്കിയെടുക്കാൻ വളരെ പാടാണ്. ഇത് ഒഴിവാക്കുവാൻ വേണ്ടി മാനുവലായി തന്നെ ഡീഫ്രോസ്റ്റ് ബട്ടണുകൾ സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ കാണുന്നുണ്ട്. അതല്ലെങ്കിൽ ഫ്രിഡ്ജുകൾ ഓഫാക്കി ഇട്ടാലും മതി. സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ ഒരുപാട് കാലം കംപ്ലൈൻറ്റ് കൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു. എന്നിവയെല്ലാം സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളുടെ പ്രത്യേകതകളാണ്. ഇവിടെ ഏറ്റവും വലിയ പോരായ്മ ഇവയ്ക്കകത്ത് നമുക്ക് സാധനങ്ങൾ വെക്കുവാനുള്ള സ്പേസ് വളരെ കുറവാണ് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഡബിൾ ഡോർ ഫ്രിഡ്ജിലേക്ക് പോകാം. ഡബിൾ ഡോർ ഫ്രിഡ്ജുകളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള അളവിൽ നമുക്ക് എത്ര സ്പേസ് വേണം അതിനനുസരിച്ചുള്ള വ്യത്യസ്ത രീതിയിലുള്ള ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. മുകളിൽ ഫ്രീസർ വരുന്ന മോഡലുകൾ, ബോട്ടം ഫ്രീസർ മോഡലുകൾ, സൈഡ് ബൈ സൈഡ് ഡോർ മോഡലുകൾ, അങ്ങനെ വ്യത്യസ്ത മോഡലുകൾ ഫ്രോസ്റ്റ് ഫ്രീ ഫ്രിഡ്ജുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇവയ്ക്കുള്ളിൽ നമുക്ക് സാധനങ്ങൾ വെക്കുവാൻ ആവശ്യത്തിന് സ്പേസ് ഉണ്ട്. ഇവ വർക്ക് ചെയ്യുന്നത് സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളെ പോലെ തന്നെ കംപ്രസർ ഓണാകുമ്പോൾ ഇവിടെ ഫ്രീസർ വർക്ക് ചെയ്യുന്നു. ഫ്രീസർ വർക്ക് ചെയ്ത് ഫ്രീസർ തണുക്കുമ്പോഴത്തേക്ക് ഫാനിൻ്റെ സഹായത്തോടുകൂടി ഈ തണുപ്പിനെ ഈ ഫ്രിഡ്ജിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വയറിംഗ് സർക്യൂട്ടുകളോട് കൂടി വരുന്നതാണ് ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾ. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് കംപ്ലൈൻറ്റ് ആവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഒരുപാട് ഇലക്ട്രിക്കൽ സ്പെയറുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളിൽ വരുന്ന റിലേ, ഓവർലോഡ്, തെർമോസ്റ്റാറ്റ് കൂടാതെ ഡബിൾ ഡോർ ഫ്രിഡ്ജുകളിൽ ടൈമർ, ബൈമെറ്റൽ, തെർമൽ ഫ്യൂസ്, ഫാൻ മോട്ടർ ഇങ്ങനെ ഒരുപാട് എക്സ്ട്രാ സ്പെയർ പാർട്സുകൾ വരുന്നുണ്ട്. ഇതുകൂടാതെ ഇപ്പോൾ ഇറങ്ങുന്ന ഡബിൾ ഡോർ ഫ്രിഡ്ജുകളിൽ ടൈമറിന് പകരം ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡുകളാണ് വരുന്നത്. ഇങ്ങനെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇലക്ട്രോണിക്സ് വയറിങ്ങോട് കൂടി വരുന്ന ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾ കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യത സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. നാം ഉപയോഗിച്ച് തുടങ്ങി 3-4 വർഷത്തിനുള്ളിൽ തന്നെ ഇവയുടെ ഓരോ പാർട്സുകൾ കംപ്ലൈൻ്റ് ആവുന്നു. മുകളിൽ തണുപ്പുണ്ട്, താഴെ തണുപ്പില്ലാതെ വരുന്നു, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾക്ക് പൊതുവേ കാണപ്പെടുന്നു. എന്നിരുന്നാലും വലിയ മെമ്പർമാരുള്ള വലിയ അംഗസംഖ്യയുള്ള കുടുംബങ്ങളിൽ ഏറ്റവും നല്ലത് ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾ തന്നെയാണ്. നമുക്ക് ഒരു പോർട്ടബിളായിട്ടുള്ള പല സ്ഥലത്തേക്ക് മാറ്റി വെക്കാനുള്ള ഫ്രിഡ്ജാണ് വേണ്ടുന്നത്, അല്ലെങ്കിൽ നമുക്ക് വളരെ ചെറിയ ഒരു ഫാമിലിയാണ്, നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വെക്കാനുള്ള ചെറിയ കറണ്ട് ചാർജ് കുറഞ്ഞ ഒരു ഫ്രിഡ്ജാണ് വേണ്ടുന്നതെങ്കിൽ നമുക്ക് സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ സെലക്ട് ചെയ്യാം. അതല്ല വളരെ വിശാലമായിട്ടുള്ളൊരു ഫാമിലിയാണ്, നമ്മളുടെ വീട്ടിൽ സ്ഥിരം ഒരിടത്ത് തന്നെ വെച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിലും നമുക്ക് ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾ ചൂസ് ചെയ്യാവുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുകയാണ്. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാനായി നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ യൂട്യൂബിൽ എത്തുവാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.